പലരും നമ്മുടെ അടുത്ത് ചോദിച്ചൊരു കേസാണ് ഈ ഒരു ഇൻവെർട്ടർ വെച്ച് ഫാനൊക്കെ വർക്ക് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ ഫാൻ. ഞാൻ ജസ്റ്റ് ഇതൊന്ന് ഓൺ ചെയ്ത് കാണിച്ചു തരാം. ഹായ് ഗൈസ്, അഴിച്ചോടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നമ്മുടെ കാർ ഇൻവെർട്ടർ അടിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ 2 ആഴ്ചയായി നമ്മൾ വീഡിയോ ഇടാണ്ടിരുന്നിട്ട്, വേറെ ഒന്നും കൊണ്ടല്ല, നമ്മുടെ കഷ്ടകാല സമയം നമ്മൾ വിട്ടു പോകുന്നില്ല. ഓരോന്നായിട്ട് ഓരോ സൈഡിൽ നിന്ന് അടിച്ചു പോവുക. അത് കംപ്ലീറ്റ് നിങ്ങളെ കാണിച്ചു തരാൻ പറ്റുന്നൊരവസ്ഥയും അല്ല. കാരണം ഇപ്പോൾ നിങ്ങൾക്ക് വേണ്ടി ഷൂട്ട് ചെയ്ത് വരുമ്പോഴത്തേക്കും ഞാനൊരു 5 മിനിറ്റ് കൊണ്ട് ചെയ്യുന്ന കാര്യം മിക്കവാറും അരമണിക്കൂർ 3/4 മണിക്കൂറൊക്കെ എടുക്കും. പിന്നെ അത് എഡിറ്റ് ചെയ്തിടാനും അതിനൊക്കെ ആയിട്ട് സമയം കുറപ്പും. അപ്പോൾ അതാണ് വീഡിയോസ് വരാത്തത്. പിന്നെ അത് മാത്രമല്ല, നമുക്ക് ഓഫീസിൽ ജോലി തിരക്കും കാര്യങ്ങളൊക്കെ വന്നായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ദയവേത് ക്ഷമിക്കുക. നമുക്ക് ഇനിയും കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ നമുക്ക് അപ്ലോഡ് ചെയ്യാം. ഞാൻ ഓൾറെഡി ഇതിന് മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ ഒരു സംഭവത്തിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മോസ്ഫെറ്റാണ് ഫസ്റ്റ് തന്നെ അടിച്ചു പോയതായിട്ട് എനിക്ക് മനസ്സിലായത്. അപ്പോൾ ഇന്ന് നമ്മുടെ ഇൻവെർട്ടർ ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ ബോർഡിൻ്റെ ഫുൾ ഡീറ്റെയിൽസ്, അത്യാവശ്യം വരുന്ന മെയിൻ കമ്പോണൻസിനെ കുറിച്ച് പറഞ്ഞിട്ട്, ഇത് നമ്മുടെ ട്രാൻസ്ഫോമറാണ്. ഇത് വരുന്നതാണ് 2 മോസ്ഫെറ്റ്. ഇത് AC സൈഡിലേക്ക് വരുന്ന മോസ്ഫെറ്റുകളാണ്. ഇത് ഓൾമോസ്റ്റ് 200 വാട്ട്സിൻ്റെ മോസ്ഫെറ്റാണ്. ഇത് രണ്ടും ഞാൻ റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. ഇനി വന്നിരിക്കുന്ന ഇതാണ് അടിച്ചു പോയിരിക്കുന്ന മോസ്ഫെറ്റ്. ഇത് 4 മോസ്ഫെറ്റാണ്. ഇവിടെ 4 മോസ്ഫെറ്റുകളുണ്ട്. അപ്പോൾ ഇതാണ് പിന്നെ അടിച്ചു പോയിരിക്കുന്നത്. ഇത് രണ്ടും ഫൈനായിരുന്നു. എന്നാലും നമ്മൾ മാറ്റുമ്പോഴത്തേക്കും നമ്മൾ 4ഉം ഒന്നിച്ച് മാറ്റണം. അപ്പോഴേ അതിൻ്റെ ഒരു ഇതുണ്ടാവുള്ളൂ. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരെണ്ണം അടിച്ചു പോകാറായതാണെന്ന്, അല്ലെങ്കിൽ പാർഷ്യലി ഷോർട്ടൊക്കെ ഉണ്ടെങ്കിൽ വീണ്ടും കത്തിപ്പോകാൻ ചാൻസ് ഉണ്ട്. അപ്പം ഇത് ഈ 2 മോസ്ഫെറ്റും മാറ്റും. ഈ 4 മോസ്ഫെറ്റുമാണ് നമ്മൾ മാറ്റാൻ പോകുന്നത്. ഈ സൈഡ് കാണുന്ന മോസ്ഫെറ്റ് അല്ല, ഇതൊരു റെഗുലേറ്റർ IC ആണ്. നമുക്കിവിടെ ഒരു 5 വോൾട്ട് USB ചാർജിങ് സോക്കറ്റ് വരുന്നുണ്ട്. അപ്പോൾ അത് ഡ്രൈവ് ചെയ്യിക്കുന്നത് ഈ റെഗുലേറ്റർ IC വെച്ചിട്ടാണ്. നമ്മൾ കേസിങ് അഴിക്കുന്നതും അതേമാതിരി ഡീസോൾഡർ ചെയ്യുന്നതൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് കാണിക്കാണ്ടിരുന്ന ലാഗ് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ലാബ് ബെഞ്ച് പവർ സപ്ലൈയിലാണ് കൊടുത്തിരിക്കുന്നത്. നമുക്കിനി ഒന്ന് ജസ്റ്റ് ഇൻവെർട്ടർ ഓൺ ചെയ്ത് നോക്കാം. നമ്മുടെ ഹോപ്പി മീറ്റർ ഇപ്പോൾ ആക്ടിവേറ്റ് ആയിട്ടുണ്ട്. ഓക്കെ, 207 വോൾട്ട് ഇപ്പോൾ കാണിക്കുന്നുണ്ട്. 17 വാട്ട്സിൻ്റെ ട്യൂബാണ് കത്തിക്കുന്നത്. സംഭവം അടിപൊളിയായിട്ടുണ്ട്. നമ്മുടെ ബെൽക്കിനിപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ട്. നമ്മുടെ ലാബ് ബെഞ്ച് പവർ സപ്ലൈയിൽ നിന്നാണ്. ഇപ്പോൾ 14 വോൾട്ടിൽ
1.7 ആംബിയർ ആണ് എടുത്തിരിക്കുന്നത്. അത് അത്രയാണ് എടുത്തിട്ട് നമ്മുടെ 17 വാട്ട്സിൻ്റെ ട്യൂബ് നമ്മുടെ ഇപ്പോൾ കത്തിച്ചേക്കുന്നത്. അപ്പം കണ്ടോ, വോൾട്ടേജ് ഔട്ട്പുട്ട് വന്നേക്കുന്നത് 208 വോൾട്ട് വരുന്നുണ്ട്. 0.081 ആംബിയർ ആണ് വലിച്ചിരിക്കുന്നത്. അതായത് 0.081 ആംബിയർ ആണ് വലിച്ചിരിക്കുന്നത്. പലരും നമ്മുടെ അടുത്ത് ചോദിച്ചൊരു കേസാണ്, ഈ ഒരു ഇൻവെർട്ടർ വെച്ച് ഫാന് വർക്ക് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ ഫാൻ, നമ്മുടെ ഹോപ്പിയിൽ കുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ജസ്റ്റ് വർക്ക് ചെയ്യാൻ നോക്കാം. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഇത് നമ്മുടെ പവർ സപ്ലൈയിലാണ് ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്. ലാബ് ബെഞ്ച് പവർ സപ്ലൈയിലാണ് നമ്മൾ കുത്തിയിരിക്കുന്നത്. കണ്ടോ, ലാബ് ബെഞ്ച് പവർ സപ്ലൈയിലാണ് ഇത് കുത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ പവർ സപ്ലൈ മാക്സിമം 4 ആംബിയർ വരെ സെറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. മാക്സിമത്തിലാണ് ഇതിപ്പോൾ റൈറ്റിലേക്ക് ഇനി തിരിയില്ല. കണ്ട, മാക്സിമത്തിലാണ് ഞാൻ ആംബിയർ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ 4 ആംബിയർ വരെ കിട്ടുള്ളൂ. ഞാൻ ജസ്റ്റ് ഇതൊന്ന് ഓൺ ചെയ്ത് കാണിച്ചു തരാം. കണ്ടോ, 4 ആംബിയർ വലിക്കുന്നുണ്ട്. നമ്മുടെ ഫാൻ ഇപ്പോൾ കറങ്ങി തുടങ്ങിയിട്ടുണ്ട്. കണ്ടോ, ഇപ്പോൾ പറയുകയാണെന്നുണ്ടെങ്കിൽ വാട്ട്സ് വരുന്നത് 47 വാട്ട്സ് വലിക്കുന്നുണ്ട്. 205 വോൾട്ട് കാണിക്കുന്നുണ്ട്. കണ്ടോ, 293 മില്ലി ആംബിയർ ആണ് വലിക്കുന്നത്. പക്ഷേ ഇപ്പുറത്തെ സൈഡിൽ, നമ്മുടെ പവർ സപ്ലൈ സൈഡിൽ ഇത് ഓൾമോസ്റ്റ് 4 ആംബിയർ പീക്ക് ആവുന്നുണ്ട്. കണ്ടോ, അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. അപ്പം യെസ്, ഈ സാധനം വെച്ച് നമുക്ക് ഫാനൊക്കെ വർക്ക് ചെയ്യിക്കാൻ പറ്റും. ഗൈസ്, അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. അപ്പം ഇതിൻ്റെ അകത്ത് നിങ്ങൾക്ക് തരാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എല്ലാം നിസ്സാര സാധനങ്ങളാണ്. എന്തെങ്കിലുമൊക്കെ ചെറിയ നിസ്സാര കാര്യങ്ങൾ കൊണ്ടായിരിക്കും ഇത് അടിച്ചു പോകുന്നത്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ 10-15 മിനിറ്റ് ഇതിൻ്റെ പുറകെ ജസ്റ്റ് ഒന്ന് ഇരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ ഇതൊക്കെ ശരിയാക്കി എടുക്കാവുന്ന കേസേ ഉള്ളൂ ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നിങ്ങൾ പുറത്ത് കൊണ്ടുപോയി കൊടുത്ത് വലിയ എമൗണ്ടൊക്കെ കൊടുത്തിട്ടായിരിക്കും നിങ്ങൾ റിപ്പയർ ചെയ്യുന്നത്. അപ്പം ജസ്റ്റ് എൻ്റെ ഒരു ചെറിയൊരു അപേക്ഷയാണ്, നിങ്ങൾ വീട്ടിൽ ഇതേമാതിരി എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് റിപ്പയർ ചെയ്യാൻ പറ്റും എന്ന് തോന്നുന്ന ഒരു കംഫർട്ട് ഉണ്ടല്ലോ, അങ്ങനെ കംഫർട്ടബിളായിട്ട് തോന്നുന്ന സംഭവങ്ങൾ നിങ്ങൾ തന്നെ അടിച്ച് റിപ്പയർ ചെയ്യാൻ ശ്രമിക്കുക. കാരണം ഈ റിപ്പയറിങ് എന്ന് പറയുന്ന സംഭവം നമ്മുടെ നാട്ടിൽ ഇപ്പോൾ കാലഹരണപ്പെട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഫോൺ കേടായി കഴിഞ്ഞാൽ നേരെ പുതിയ ഫോൺ മേടിക്കുക, TV കേടായി കഴിഞ്ഞാൽ പുതിയ TV മേടിക്കുക. അപ്പോൾ ഇങ്ങനത്തെ ഒരു കൾച്ചറിലേക്ക് നമ്മൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പോൾ ഞാനിപ്പോൾ 2ാമത്തെ തവണ റിപ്പയർ ചെയ്യുന്നത്. ഒരു 4500 രൂപയാണ് ഇപ്പോൾ ഇതിൻ്റെ വില വരുന്നത്. അത് ജസ്റ്റ് ഞാൻ വെറും 100 രൂപയ്ക്ക് ഞാനിപ്പോൾ റിപ്പയർ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമായി തീർച്ചയായും ലൈക്ക് ബട്ടൺ ഫ്രണ്ട്സുമായിട്ടൊന്ന് ഷെയർ ചെയ്തിടുക. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് അത് ഓൾറെഡി കഴിഞ്ഞാൽ ഞാൻ വീഡിയോസ് ഇടുമ്പോൾ അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ഫോളോ ചെയ്യുക. അപ്പം അടുത്തൊരു മനോഹരമായ വീഡിയോ ആയിട്ട് വരാം. അതുവരെ ബൈ.